തൃശ്ശൂർ നമ്മുടെ സിറ്റി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് മച്ചാട് ജയറാം എന്ന ആനക്കുട്ടിയുടെ ഒരു വീഡിയോ ആണ്. അമ്പലത്തിലെ തിടമ്പേറ്റിന് ശേഷം കുറച്ച് ജലം കുടിക്കുന്നതിനും പിന്നെ അവനൊരു ചെറിയ കുളി പാസ്സാക്കുന്നതിനുമായി വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് ഇത്തരം തരം വീഡിയോകൾ ചെയ്യുവാനുള്ളൊരു പ്രചോദനം. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സഹകരിക്കണം. പിന്നെ നിങ്ങൾ തരുന്ന കമൻറ്റുകളും നിങ്ങൾ തരുന്ന നിർദ്ദേശങ്ങളുമാണ് എനിക്ക് വീഡിയോ കൂടുതൽ ചെയ്യാനുള്ള പ്രചോദനം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി വീഡിയോ കാണാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകാം. അവിടെ നിന്ന് കണ്ടൂടെ? അങ്ങനെ കയറിക്കണ്ട.
അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് ആണിയിരുന്നൂറാ അങ്ങോട്ട് പോകണ്ട നമുക്ക് അതുവരെ ഇവിടെ നിന്ന് കാറിലായിട്ടു